ഹായ്, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഇന്ന് രാവിലെ വന്നിട്ട് ഇവിടെ സൺറൈസ് കാണാൻ വന്ന, പക്ഷേ സൺറൈസ് ഒക്കെ ആയിക്കഴിഞ്ഞെന്ന് തോന്നുന്നു. 5:30 സമയം 4:30 എണ്ണീറ്റ്, പക്ഷേ റെഡിയായിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഈ സമയമായി കേട്ടോ. എന്തായാലും നോക്കട്ടെ, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ എടുത്ത റിസോർട്ടിന് അടുത്തായിട്ട് തന്നെ ബീച്ച് ഉണ്ടായിരുന്നു, ഒരു 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എന്നാൽ ശരിയെന്ന് വിചാരിച്ചിട്ട് സൺറൈസ് കാണാൻ വന്നതാണ്. രാവിലത്തെ ഞങ്ങളുടെ മോർണിംഗ് വാക്കാണ്. മോർണിംഗ് വാക്ക് ഒന്ന് അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂ കേട്ടോ. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഈ കടൽ തീരത്തോടെ നടക്കാൻ നല്ല രസമുണ്ട്. ഞങ്ങൾ ആക്ച്വലി കുറച്ച് വണ്ടി അങ്ങ് പാർക്ക് ചെയ്തിട്ടാണ് വന്നത്, പക്ഷേ ഇപ്പം കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യം ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എൻ്റെ മൂത്ത മകനോട് വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ നടന്ന് അങ്ങോട്ട് പോവാം. അവിടെ അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ വിചാരിച്ച അവിടെ ഇങ്ങോട്ട് വിടൂലെന്ന് വിചാരിച്ചിട്ട് എൻട്രൻസിൻ്റെ അവിടെ തന്നെ നിർത്തിയിട്ട് വന്നതാണ്. അപ്പോൾ സൺറൈസ് കാണാമെന്ന് വിചാരിച്ചിട്ട് സൺറൈസിനെ കാണുന്നില്ല. എന്തായാലും 3 സെറ്റായി സൺറൈസ് ആവണം. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, അതിനൊരു വ്യൂവിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. ആക്ച്വലി ഇപ്പം സമയം വന്നിട്ട് 5:30 ഉള്ളൂ സമയം. ഇവിടെ നോക്കി ഈ കടൽ തീരത്താണെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല. പക്ഷേങ്കിൽ രാവിലെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ വന്നത് വെറുതെ ആവുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇങ്ങോട്ട് നോക്കിയ സൺ ആൾറെഡി റൈസ് ആയി കഴിഞ്ഞു, നമുക്കത് എന്താന്നുള്ളത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. നേരെ ആഴ്ചയിൽ ഫുള്ള് വെളുത്തിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഒരുപാട് ജനം സൺറൈസ് കാണാമെന്നും പറഞ്ഞിട്ട് വെളുപ്പിനെ വന്നു കേട്ടോ. വന്ന് എല്ലാവരും കടൽ തീരത്ത് എത്രയോ ആൾക്കാരെ ഇരിക്കുന്നതെന്ന് നോക്കി. കുറേ ആൾക്കാർ ഞങ്ങളെക്കാട്ട് മുന്നേ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ആരൊക്കെ വന്നിട്ട് ഒരു കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വെറുതെ മൊബൈലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു പെങ്കൊച്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെരുപ്പാണ് പോയത്, പക്ഷേ അതിൻ്റെ എന്തോ വിലപ്പെട്ട സാധനം പോയ രീതിയിലാണ് അത് ഓടി ഇറങ്ങുന്നത്. അപ്പോഴത്തേന് ആൾക്കാർ വിചാരിച്ച് വെള്ളത്തിൽ ഒഴുകി പോകുന്ന വിചാരിച്ചിട്ട് ആ പെണ്ണിനെ പിടിക്കാൻ ആൾക്കാർ പുറകെ ഓടിയതാണ്. പോയതൊരു ചെരുപ്പാണ്. ഇതാണ് ഓരോ അപകടങ്ങളുണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതുവഴി ഇങ്ങനെ ഹോഴ്സ് റൈഡിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ഛയോട് പറയായിരുന്നു, എനിക്കൊന്ന് കുതിരസവാരി നടത്തണമെന്ന് ഞാൻ അച്ഛയോട് പറയായിരുന്നു. അച്ഛൻ എന്നോട് പറയായിരുന്നു പോകുന്നുണ്ടെങ്കിൽ പോയതിനെന്താണെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ തിരിച്ച് വരട്ടെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുക. ഇവിടെ ആണെങ്കിൽ ഇവന്മാർ 2 എണ്ണം കൂടെ കുറേ നേരമായിട്ട് വെള്ളത്തിനകത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട്. എന്തായാലും സൺറൈസ് കാണാൻ പറ്റിയില്ലെങ്കിലും അവന്മാർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാരും കടലിനകത്ത് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഫുള്ളായിട്ടങ്ങ് ഇറങ്ങിയില്ല, എന്നാലും കുറച്ച് നേരം ഇങ്ങനെ കാല് നനയ്ക്കുകയൊക്കെ ചെയ്തു. എൻ്റെ മക്കൾ 2 എണ്ണം കുറേ നേരമായിട്ട് കടലിനകത്തുള്ള കളിയാണ്. അവന്മാർ ഇട്ടുകൊണ്ട് വന്ന തുണിയല്ല ഫുള്ള് നനഞ്ഞ്. നമുക്കായാലും അങ്ങനെയല്ലേ, കടൽ കണ്ടു കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ നമുക്ക് അതിനകത്ത് ഇറങ്ങണമെന്ന് തോന്നും. കുറേ നേരം ആ വെള്ളത്തിനകത്ത് അങ്ങനെ ഇരിക്കാനൊക്കെ തോന്നും. അത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. കടൽ കണ്ടു കഴിഞ്ഞാൽ മാത്രം ആർക്കും അതിനോടൊരു ഇഷ്ടക്കേട് തോന്നത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ തിരമാലകൾ ഇങ്ങനെ അടിച്ചു വരുന്നതും അത് തിരികെ ഇങ്ങനെ തിരമാല ഇറങ്ങിപ്പോകുന്നതും അതൊക്കെ കണ്ടു നിൽക്കാൻ എന്തോ ഒരു സന്തോഷമാണ് നമ്മുടെ മനസ്സിനല്ലേ. അങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്ന്. അതിൻ്റെ ഇടയ്ക്ക് നോക്കി ഈ ചെറുത് ഭയങ്കര സാധനം മൂത്തതാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് നിന്ന് അവനെ വലിച്ചോണ്ട് പോയിട്ട് ആ വെള്ളത്തിനകത്ത് ഇടുന്നത്. അവനാരാ മോനെ, അവൻ വിടുവോ? 2 എണ്ണവും കൂടെ ആ വെള്ളത്തിനകത്ത് ഭയങ്കരം കളിയാണ്. എന്തായാലും ഉമ്മരെ തിരിച്ച് എന്തായാലും മുഴുവനും നനഞ്ഞു. ഇനി തിരിച്ച് കൊണ്ടുപോകുന്ന പാടാണ് പാട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചെറുത് വെള്ളത്തിനകത്ത് കയറാൻ ഭയങ്കര മടിയാണ്. അവൻ കുറേ നേരമായിട്ട് വരാനെ കൊണ്ട് നമ്മൾ വിളിക്കുക, അവൻ കയറുന്നതേ ഇല്ല. മറ്റവനും പിടിച്ച് നിർത്തിയേക്കും അവിടെ. രണ്ടുപേരും കൂടെ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കട്ടെന്ന് വിചാരിച്ച് നമുക്ക് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പോകുന്നിടത്തല്ലേ ഇങ്ങനെ ബീച്ചിലൊക്കെ കളിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ വെച്ചാൽ എന്തായാലും അപ്പുറത്തൊക്കെ ഹോഴ്സ് റൈഡിങ് എല്ലാം കഴിഞ്ഞ് ആൾ ഇങ്ങനെ തിരിച്ച് വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് കയറി. അപ്പം ആളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇത് ചെയ്തു. കുറച്ച് നേരം അയാൾ പിടിച്ചിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ അങ്ങ് വിട്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുത്ത് ഒറ്റയ്ക്ക് ഓടിച്ചോളാൻ പറഞ്ഞു. കുഴപ്പമില്ല, എന്നിട്ടും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നോക്കി ഇനിയും ചെറുത് ഇതിനകത്ത് നിന്ന് കയറിയിട്ടേ ഇല്ല. അവൻ്റെ പാൻറ് മുഴുവനും മണലായി. അവൻ അത് കഴുകാനാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ എങ്കിൽ പിന്നെയും അതിനകത്തോട്ട് അധികം മണൽ അവൻ്റെ പോക്കറ്റിനകത്ത് മൊത്തം കയറുവാനുള്ള ഒരു ഇതവനില്ല. അവൻ അത് കഴുകാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഞാനത് കഴിഞ്ഞ വെച്ച് കുറച്ച് നേരം കൂടെ കാലൊന്ന് നനയ്ക്കാൻ വിചാരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കടൽ കണ്ടു കഴിഞ്ഞാൽ ഞാനും കുട്ടികളെ പോലെ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കടലിനകത്ത് ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്ന ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. അങ്ങനെ സൺറൈസ് കാണാൻ വന്നിട്ട് സൺറൈസ് കാണാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പിന്നെ ഇതുണ്ടായിരുന്നു, എന്നാ അയ്യോ എന്താ പറയുന്നതിന്, കാർമേഘം, മഴക്കാറുണ്ടായിരുന്നു. മഴക്കാറുണ്ടായതുകൊണ്ട് സൺറൈസ് ആയത് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വന്നത് ഇതായിപ്പോയി. എന്നാൽ കൂടിയും കുറച്ച് ബീച്ചിലൊക്കെ കളിക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് ഒരു ഹോഴ്സ് റൈഡിങ് ഒക്കെ നടത്താൻ പറ്റി. അങ്ങനെ രാവിലെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം സമയം എന്തായാലും 1:30 കഴിഞ്ഞു.
ഇനി ഞങ്ങൾക്ക് തിരിച്ച് ഇവിടുന്ന് പിന്നെ ബാംഗ്ലൂരിലോട്ട് തിരിക്കണം. ഇന്ന് ഇനി കുറച്ച് സ്ഥലം കൂടൊക്കെ കവർ ചെയ്യാനുണ്ട്. അപ്പം വീട്ടിൽ ചെന്ന് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് റെഡി ആയിട്ട് തിരിക്കണം. വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്യൂ തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ വരാം. ടേക്ക് കെയർ, ബൈ.